അപ്പോൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മൾ ലെമൺസ് യൂസ് ചെയ്തിട്ടുള്ള നമ്മുടെ മോർണിംഗ് ഡ്രിങ്ക് കുടിച്ചുകൊണ്ടിട്ടാണ്. അപ്പൊ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഓംലേറ്റ് ആണ് കഴിച്ചത്. പിന്നെ ഞാനൊരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡയറക്റ്റ് ലഞ്ചിലോട്ടാണ് പോയത്. ലഞ്ച് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നി. അപ്പൊ ഞാൻ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ത്രൂ ഔട്ട് ദ ഡേ നല്ല രീതിയിൽ വെള്ളം കുടിച്ചായിരുന്നു. ഗ്രീൻ ടീ ഇടയ്ക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ടയർഡായി തോന്നിക്കഴിഞ്ഞപ്പോഴേക്കും ലെമൺസ് ക്യൂസ് ചെയ്തിട്ട് ജസ്റ്റ് വെള്ളം കുടിച്ചു. അപ്പം അങ്ങനെ ത്രൂ ഔട്ട് ദ ഡേ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കണം നമ്മുടെ ബോഡി. ബുള്ളറ്റ് പ്രൂഫ് കോഫി ഇഷ്ടമുള്ളവർക്ക് അത് ഓരോ ഓപ്ഷനായിട്ട് എടുക്കാം. ഒരാളെ ഞാൻ ഇവിടെ കിടത്തിയിട്ടുണ്ട്, ഒരാള് കിടക്കുന്നു, ഉറക്കമാണ്. സമയം വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. കുഞ്ഞിനെ കൈ വെച്ചോണ്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. രണ്ടുപേരും എഴുന്നേക്കും, ഒരാൾ വാക്കറിലുണ്ട്. അപ്പൊ ഇന്നത്തെ ഡയറ്റ് ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനൊരു എക്സാക്ട് കീറ്റോ ഒന്നും അല്ല ചെയ്തേക്കുന്നത്. അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒത്തിരി പേര് ഞാൻ കീറ്റോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കീറ്റോ ആണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞ് രണ്ട് ദിവസത്തെ കീറ്റോ ഡയറ്റിൻ്റെ പ്ലാനും കാര്യങ്ങളും ഇട്ട്. അപ്പം എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത ഒരു കാര്യം, നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എടുത്ത് നോക്കിയാൽ മതി, കുറേ പേർ എന്നോട് റിക്വസ്റ്റ് ചെയ്ത ഒരു കാര്യം, ചേച്ചി കീറ്റോ ചെയ്യാതെ നോർമൽ ലോ കാർബ് ഡയറ്റ് വെച്ചിട്ട് ചലഞ്ച് ചെയ്യുമോ? കാരണം അതാകുമ്പോൾ എല്ലാവർക്കും ഫോളോ ചെയ്യാം, അത്ര എക്സ്പെൻസീവ് ആയിരിക്കത്തില്ല. ചില ആൾക്കാർക്ക് ഇപ്പോൾ എന്നും എഗ്ഗ് കഴിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും, അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് സാധനങ്ങൾ മേടിക്കാനും സാധനങ്ങൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു വന്നെങ്കിൽ ശരി, നേരത്തെ കൂട്ട് തന്നെ ലോ കാർബ് ഡയറ്റ് എന്ന രീതിയിൽ തന്നെ പോകാം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഫ്ലെക്സിബിൾ ആക്കിക്കൊണ്ട് ലോ കാർബ് ഡയറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കീറ്റോ ആണ് ട്രൈ ചെയ്യുന്നത്, കീറ്റോ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി കീറ്റോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വെജിറ്റബിൾസിനെ പറ്റിയും കീറ്റോ ബേസ്ഡ് ഡയറ്റിനെ കുറിച്ചിട്ടും കീറ്റോ ഇന്റർമീറ്റന്റ് ഫാസ്റ്റിംഗ് എങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അല്ലെന്നുണ്ട് ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ടും പറയുന്നത്, ഈ കീറ്റോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നതും ഏറ്റവും കൂടുതൽ പ്രോബ്ലം വരുന്നതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഹെയർ ലോസ് ആണ്. കീറ്റോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹെയർ ലോസ് ഉണ്ടാവും. കാരണം എനിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തും അതുപോലെ ഞാൻ കീറ്റോ 1 മന്ത് ചെയ്ത സമയത്തും ഒന്നും എനിക്ക് ഹെയർ ലോസ് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കീറ്റോ ഒക്കെ നിർത്തി കഴിഞ്ഞപ്പം എനിക്കും ഹെയർ ലോസ് ഉണ്ടാകാൻ തുടങ്ങിയായിരുന്നു. അപ്പം ആ ഒരു ഹെയർ ലോസിൻ്റെ ഒരു മെയിൻ ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ എൻ്റെ വെയർ ലോസ് സമയത്ത് തന്നെ മൾട്ടിവൈറ്റമിൻ ടാബ്ലറ്റ്സും കാര്യങ്ങളും കഴിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതൊന്നും ചെയ്തില്ല, അതെൻ്റെ മിസ്റ്റേക്ക് ആണ് ഞാൻ ചെയ്തത്. നമ്മൾ ലോ കാർബ് ഡയറ്റ് അല്ലെങ്കിൽ നമ്മൾ കാലറി റെസ്ട്രിക്ഷൻ ചെയ്യുമ്പം തീർച്ചയായിട്ടും നമ്മൾ മൾട്ടിവൈറ്റമിൻ ടാബ്ലറ്റ് എന്തെങ്കിലും കഴിച്ചിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിഷ്യൻസീസ് ഉണ്ടാകുകയും അത് ഹെയർ ലോസിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ ഹെയർ എന്ന് പറയുന്നത് മെയിനായിട്ടും ഹെയറിൽ നമ്മൾ ഈ ടച്ച് ചെയ്യുന്ന പാർട്ട് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ ആണ്. അപ്പം നമുക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസീസ് ഉണ്ടാകും. നമ്മൾ ഫുഡ് റെസ്ട്രിക്ട് ചെയ്യുമ്പം പ്രോട്ടീൻ ഡെഫിഷ്യൻസീസ് ഉണ്ടാകും, വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടാകും, മിനറൽസിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാകും. അപ്പം നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന എന്താണോ ചെല്ലുന്നത്, നമ്മൾ കാലറി ഒക്കെ റെസ്ട്രിക്ട് ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന സാധനങ്ങൾ കൊണ്ടിട്ട് നമ്മുടെ ശരീരം പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മുടെ ഓർഗൻസിൻ്റെ വർക്കിങ്ങിനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പം ഹാർട്ട് നന്നായിട്ട് വർക്ക് ചെയ്യാനല്ലേ, ബ്ലഡ് നന്നായിട്ട് പമ്പ് ചെയ്യാനൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന കാലറീസിൻ്റെ ആ ഒരു എനർജി യൂസ് ചെയ്യുന്നത്. അപ്പം ബോഡി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ഹെയർ ഗ്രോത്ത് എന്നുള്ള ഒരു കാര്യം അത് അത്രയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ വരികയും അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഹെയർ ലോസ് ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന സാധനം ശരീരം എന്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, ഓർഗൻസിൻ്റെ വർക്കിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അവിടെ ഹെയർ അല്ലെ അങ്ങനെയുള്ള അല്ലെ നെയിൽസ് അങ്ങനെയുള്ളതിന് ഇമ്പോർട്ടൻസ് കുറയുവാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു സയൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ നെയിൽസ് ഒക്കെ ഇങ്ങനെ ബ്രേക്ക് ആയി പോകാറുണ്ട്. അതിനുള്ള റീസണും ഇത് തന്നെയാണ്. അതായത് നമ്മൾ ഒത്തിരി നാളിങ്ങനെ കാലറി ഡെഫിസിറ്റ് ഡയറ്റിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കിന്ന് ഭയങ്കരമായിട്ട് വൃത്തികേടായി പോകും, അതുപോലെ നമ്മുടെ കളറ് ഭയങ്കരമായിട്ട് കുറയും. നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കളറിനെ അത് ബാധിക്കും, നമ്മുടെ സ്കിൻ ടെക്സ്ചറിനെ അത് ബാധിക്കും. ചില ആൾക്കാർക്ക് പെടലിക്കൊക്കെ ഈ ലൈൻസ് കാര്യങ്ങളൊക്കെ വീഴാൻ തുടങ്ങും, ഹെയർ ലോസ്, നെയിൽ ബ്രേക്ക് ഡൗൺ, അങ്ങനെ ഒത്തിരി നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും കീറ്റോ ഡയറ്റ് പോലെ ഒരു ഡയറ്റ് മാക്സിമം ഒരു 1 മന്ത് അതിൽ കൂടുതൽ കൊണ്ടുപോകരുത്, ഒരു ലൈഫ് ലോങ് അല്ലെ ലൈഫ് സ്റ്റൈലായിട്ടൊന്നും എടുക്കരുത്. അപ്പം അത് എല്ലാവരും ഈ ഒരു വീഡിയോ കാണുന്നവരെല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കലറി ഡെഫിസിറ്റ് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മൾട്ടി വൈറ്റമിൻസ് ആഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇപ്പം നമ്മൾ ഏതൊരു ഡയറ്റിലായാലും എഗ്സ് കഴിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം എഗ്ഗ് കഴിക്കണം. അപ്പോൾ വെജിറ്റേറിയൻസ് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നവരോട്, അവർക്ക് സോയാബീൻ ഉണ്ടല്ലോ, സോയാബീൻ കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചീസ് ഉണ്ടല്ലോ, ചീസ് കഴിക്കാം, ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാം, ഇതെല്ലാം നല്ലതാണ്. ഈവൻ നമ്മളുടെ ഗട്ട് ഹെൽത്ത് വരെ നമ്മുടെ ഹെയർ ഫോളിന് കാരണമാവുന്നുണ്ട്. നമ്മുടെ ഗട്ട് ഹെൽത്ത് വളരെ മോശമാണ്,
നമുക്ക് എപ്പോഴും കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? ഹെയർ ലൂസ് ഒരു റീസൺ ആണത്. അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉള്ളവർക്കും ഇങ്ങനെ ഉണ്ടാകും. സോ ഇങ്ങനെയുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ഡെഫിഷ്യൻസീസ് എന്തെങ്കിലും ഉണ്ടോയെന്ന്. ആക്ച്വലി എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എൻ്റെ ഡയറ്റ് ചെയ്തിട്ട് പോയതാണോ. ഒരു പരിധി വരെ, കാരണം കീറ്റോ ഡയറ്റ് ചെയ്ത സമയത്തും എൻ്റെ ഫസ്റ്റ് വെയിലോ സമയത്തൊന്നും ഞാൻ മൾട്ടിവൈറ്റമിനോ അങ്ങനെയുള്ളതൊന്നും കഴിച്ചിരുന്നില്ല. എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു അത് ചെക്ക് ചെയ്യണമെന്നോ അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ മിസ്റ്റേക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ ലോസ് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെ തൈറോയിഡ് അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ നോക്കാം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഏതൊരു ഡയറ്റ് ചെയ്താലും മൾട്ടിവൈറ്റമിൻ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ മൾട്ടിവൈറ്റമിൻ ഐറ്റംസ് നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ എല്ലാ ദിവസവും ഡയറ്റ് ചെയ്യുന്ന എല്ലാ ദിവസവും നമ്മൾ നട്ട്സ് കഴിക്കുക. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ എഗ്ഗ് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡിനെ പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അത് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. ഫിഷ് നല്ലതാണ്, ഷെൽ ഫിഷ് നല്ലതാണ്, സീ ഫുഡ് നല്ലതാണ്, ഒമേഗ 3 അതൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ നമ്മൾ ഗ്രീൻ ടീ കുടിക്കുന്നത് ആക്ച്വലി നമ്മുടെ ഹെയറിന് വളരെ നല്ലതാണ് കേട്ടോ. അത് റീസെൻ്റ്ലി ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ റെഫർ ചെയ്യുമല്ലോ, അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് ഗ്രീൻ ടീയിലുള്ള കണ്ടൻസ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. സോ ഒരു കപ്പ് ഗ്രീൻ ടീ എങ്കിലും ഒരു ദിവസം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ഡ്യൂറിങ് യുവർ വെയ്റ്റ് ലോസ്. അതേപോലെ തന്നെ കീറ്റോ ഡയറ്റ് മിക്ക ആൾക്കാരും സെലക്ട് ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കീറ്റോ ഡയറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള എക്സസൈസിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെയല്ല, കീറ്റോ ഡയറ്റ് ചെയ്യുവാണെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്താൽ നല്ല രീതിയിലുള്ള വെയിറ്റ് ലോസ് സംഭവിക്കും. അതേപോലെ നമ്മൾ ഒത്തിരി കാലറി റെസ്ട്രിക്ഷനെ ഫോക്കസ് ചെയ്യേണ്ടി വരത്തില്ല. പിന്നെ ചില ആൾക്കാർ പറയും എനിക്ക് എഗ് ഒത്തിരി കഴിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പ്രോട്ടീൻ കഴിക്കാൻ പറ്റത്തില്ല, ഇത്രയും പ്രോട്ടീൻ ആയിരുന്നു എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് തിന്നാതിരിക്കും, ചിലപ്പോൾ ഫുഡ് സ്കിപ്പ് ചെയ്യും. അങ്ങനെയൊക്കെയാകുമ്പോൾ നമ്മൾ ഒത്തിരി കാലറീസ് ഡെഫിഷ്യൻസിയിലേക്ക് പോകും. നമ്മളൊരു 20 മുട്ട ഒരു ദിവസം കഴിച്ചാൽ പോലും ഒരു 700 മാക്സിമം നമുക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ നമ്മുടെ കാലറീസ്, 20 മുട്ട. അപ്പോൾ 20 മുട്ട നമ്മൾ ഒരിക്കലും നമ്മൾ കഴിക്കത്തില്ല. അപ്പം നിങ്ങൾ ആലോചിച്ചോണം, നിങ്ങളൊരു 3 മുട്ട മാത്രമാണ് ഒരു ദിവസം കഴിക്കുന്നത്, പിന്നെ നിങ്ങളൊന്നും കഴിക്കുന്നില്ല, അല്ലെ എഗ് ഡയറ്റ് ചെയ്യുന്നു. നിങ്ങൾ എഗ് ഡയറ്റ് ചെയ്യുമ്പം പെട്ടെന്ന് വെയിറ്റ് കുറയാനുള്ള കാരണം എന്താ? നിങ്ങളൊരു ദിവസം ഒരു രാവിലെ 2 എഗ്ഗ്, ഉച്ചയ്ക്ക് 2 എഗ്ഗ്, രാത്രി 2 എഗ്ഗ് അങ്ങനെ കഴിക്കുവാണെങ്കിൽ പോലും നിങ്ങളൊരു 500 താഴെയായിരിക്കും നിങ്ങളുടെ കാലറീസ് വരുന്നത്. സോ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വെയിറ്റ് ലോസ് ഉണ്ടാകും. അവിടെ നമ്മൾ വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും ഉണ്ടാകും. പക്ഷേ അവിടെ ഉണ്ടാവുന്ന വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മസിൽസ് ആയിരിക്കും നിങ്ങൾക്ക് നഷ്ടമായി പോകുന്നത്. അല്ലെന്ന് അത് പിന്നെ നമുക്ക് പലതരത്തിലുള്ള സൈഡ് എഫക്ട്സിലേക്ക് കാരണമാവുന്നുണ്ട്. അതായത് നമ്മുടെ ഞാൻ പറഞ്ഞിട്ട് ഹെയർ ഫോളോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. സോ ഏതൊരു ഡയറ്റ് ആയിക്കോട്ടെ, ആ ഡയറ്റ് ചെയ്യുമ്പോൾ അതിനൊരു കൺസിസ്റ്റൻസി കൊണ്ടുവരിക. അതിനകത്തേക്ക് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ എക്സസൈസ് ഇല്ലാതെ വർക്ക് ജസ്റ്റ് ഡയറ്റ് കൊണ്ട് വണ്ണം കുറയ്ക്കാം എന്നുള്ളൊരു ചിന്ത മാറ്റിയിട്ട് ഒരു ചെറിയ എക്സസൈസോ അല്ലെങ്കിൽ ഒരു ഫിസിക്കലി നിങ്ങൾ മാക്സിമം ആക്റ്റീവായിട്ടിരിക്കുക. ഇപ്പോൾ ലിഫ്റ്റിന് പകരം സ്റ്റെയർ യൂസ് ചെയ്യുക, നടക്കാൻ പറ്റുവാണെങ്കിൽ മാക്സിമം നടന്നു പോവുക, വണ്ടിയൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അങ്ങനെയെങ്കിലും നിങ്ങൾ ഫിസിക്കലി കുറച്ച് ആക്റ്റീവ് ായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അല്ലെ ഒരു 1/2 hour നടക്കാം, സ്ലോ വാക്കിംഗ് മതി, ജസ്റ്റ് അതെങ്കിലും ചെയ്യുക. ഒരു ഡയറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിട്ട് നിങ്ങൾ ഇരിക്കുമ്പോഴാണ് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ PCOD അല്ലെങ്കിൽ PCOS ഒക്കെ ഉള്ള ആൾക്കാർക്ക് എഗ്ഗ് കഴിക്കാമോ എന്ന് ചോദിക്കുന്നവർക്ക് എഗ്ഗ് സേഫ് ആണ്, നിങ്ങൾക്ക് കഴിക്കാം. കാരണം ഞാൻ PCOD ഉള്ള ഒരാളായിരുന്നു, ഇപ്പം എനിക്കില്ല. അപ്പം PCOD വന്ന സമയത്ത് ഞാൻ ചെയ്ത ഡയറ്റിലെല്ലാം എഗ്ഗ് തന്നെയാണ്, ഇപ്പോഴും ഞാൻ എഗ്ഗാണ് കഴിക്കുന്നത്. എഗ്ഗ് കഴിച്ചത് കൊണ്ട് നമുക്ക് വെയിറ്റ് കൂടത്തില്ല. എല്ലാവരുടെയും ഒരു വിചാരം എഗ്ഗ് കഴിച്ചാൽ വെയിറ്റ് കൂടുമെന്നാണ്, അത് വെറും തെറ്റിദ്ധാരണയാണ്. എഗ്ഗ് കഴിച്ചാൽ വെയിറ്റ് കൂടത്തില്ല. ഞാൻ എൻ്റെ ത്രൂ ഔട്ട് പഴയ വെയിറ്റ് ലോസിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഞാൻ ഹോൾ എഗ്ഗാണ് കഴിക്കുന്നത്. കാരണം ഹോൾ എഗ്ഗ് കഴിച്ചാലേ വൈറ്റമിൻ ഇ പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെല്ലത്തുള്ളൂ. സോ എഗ്ഗ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കഴിക്കാം. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള കൊളസ്ട്രോൾ ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ എഗ്ഗും ബാക്കി എഗ്ഗിൻ്റെ വൈറ്റും കഴിച്ചാൽ മതി. അങ്ങനൊന്നുമില്ല, PCOD മാത്രമേ ഉള്ളൂ, PCOS മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് കഴിക്കാം, നിങ്ങൾക്ക് എഗ്ഗ് കഴിക്കാം. അതേപോലെ പാല് കുടിക്കാമോ എന്ന് ചോദിക്കുന്ന ഒരു
പാല് കുടിക്കാം നിങ്ങൾക്ക്, കുഴപ്പമില്ല. നിങ്ങൾ ലാക്ടോസ് ഇൻടോളറൻ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് പറ്റത്തുള്ളൂ, പാല് കുടിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പാല് കുടിക്കാം. ഡയറ്റിംഗ് സമയത്തും നന്നായിട്ട് ഡയലൂട്ട് ചെയ്തു കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുടിക്കുന്നത് ഫാറ്റ് ബേണിങ്ങിലും സ്കിന്നിനും വളരെ നല്ലതാണ്. പിന്നെ എഗ്ഗ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 3-4 മാക്സിമം എഗ്ഗ് കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് മഞ്ഞ കഴിക്കുന്ന ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ വെള്ളയെങ്കിലും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, അത് വളരെ നല്ലതാണ്. പ്രോട്ടീൻ റിച്ചാണ്, ഒമേഗ 3 കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഹെയർ ലോസിനെ ഒരു പരിധിവരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ഡയറ്റിംഗ് സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ എനിക്ക് മുടി വിളിച്ചിട്ടുണ്ട് ഞാൻ കീറ്റോ ഒക്കെ ചെയ്യുന്ന സമയത്ത്. പക്ഷേ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തപ്പോഴേക്ക് സഡൻലി ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എഗ്ഗൊക്കെ കഴിക്കുന്നത് അങ്ങ് നിർത്തി. ഞാനെങ്കിൽ അങ്ങ് എഗ്ഗ് വെറുത്തു എന്ന് പറയത്തില്ല, അങ്ങനെ നിർത്തി. പക്ഷേ അങ്ങനെ നിർത്തരുതായിരുന്നു. നമ്മൾ എഗ്ഗ്, നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന നല്ല സാധനങ്ങൾ നമ്മൾ എഗെയിൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം എവറിഡേ നമ്മൾ ഒരു ഹാൻഡ് ഫുൾ ഓഫ് നട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, നെയിൽസിന് നല്ലതാണ്, നമ്മുടെ ഏജിങ്ങിന് തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. സോ നല്ല നല്ല ഹാബിറ്റുകൾ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ബോഡി ഡീഹൈഡ്രേറ്റഡ് ആയാലും നമുക്ക് പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും. സോ ഡീഹൈഡ്രേറ്റഡ് ആകാതിരിക്കാൻ നന്നായിട്ട് വെള്ളം കുടിക്കാം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കീറ്റോയിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു ലോ കാർബ് ഡയറ്റിലുണ്ടാകുന്ന ഹെയർ ഫോൾ കാര്യങ്ങൾ മാറ്റും. എനിക്കിപ്പോൾ കഴിഞ്ഞ എൻ്റെ വെയ്റ്റ് ലോസിൽ എനിക്ക് പറ്റിയ അബദ്ധമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മൾട്ടിവൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ടായിരുന്നില്ല, ഞാൻ പെട്ടെന്നെല്ലാം അങ്ങ് നിർത്തി. അപ്പം ഇതൊക്കെ എനിക്ക് വന്ന നെഗറ്റീവായിട്ട് അനുഭവങ്ങൾ ഉണ്ടായതാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഞാൻ എല്ലാ ദിവസവും എഗ്ഗ് കഴിക്കും. പിന്നെ എഗ്ഗ് സപ്പോസ് ഞാൻ കഴിച്ചില്ലെങ്കിൽ നന്നായിട്ട് നട്ട്സ് കഴിക്കും, അല്ലെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യുന്ന എന്തെങ്കിലും. എൻ്റെ ഡയറ്റ് വീഡിയോസ് കണ്ടാൽ അറിയാം ഞാൻ നന്നായിട്ട് ഫിഷൊക്കെ കഴിക്കുന്ന ഒരാളാണ്. സോ ഞാൻ അത്രമാത്രം ഞാൻ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട് എൻ്റെ ഡയറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇപ്പം ഞാൻ വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് സ്റ്റിൽ കണ്ടില്ലേ, ഹെയർ ഗ്രോത്ത് ഉണ്ട്. വേണ്ട, എൻ്റെ കൊഴിഞ്ഞു പോയ മുടികളെല്ലാം എന്താ കിളിച്ച് കിളിച്ച് വരുന്നുണ്ട്. അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞിട്ടും മൾട്ടിവൈറ്റമിൻ ടാബ്ലറ്റ്സും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തതും, അതുപോലെ തന്നെ എൻ്റെ ഡയറ്റിൽ തന്നെ ഞാൻ, എനിക്ക് അറിയാം എന്ത് കുറച്ചാൽ പ്രശ്നമാകും, എന്ത് കുറയ്ക്കരുത് എന്നൊക്കെയുള്ളൊരു ഐഡിയ. പിന്നെ ബയോട്ടിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബയോട്ടിൻ അടങ്ങിയ ആഹാരങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു ലിസ്റ്റ് കിട്ടും. ആ ആഹാരങ്ങളും നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഹെയർ ലോസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഇതിന് വേണ്ടിയിട്ടാണ് ഒരു ചെറിയ വീഡിയോ ആണെങ്കിൽ പോലും ഒരു ഒക്കെ ആഡ് ചെയ്യാനുള്ള റീസൺ ഇതാണ്. മിക്ക ആൾക്കാർക്കും കീറ്റോ എന്ന് കേട്ടപ്പോൾ ഒരു പേടി വന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കീറ്റോ ആയിക്കോട്ടെ, ലോ കാർബ് ഡയറ്റ് ആയിക്കോട്ടെ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഇവിടെ സൈഡ് എഫക്ട്സിനെ പറ്റിയോ അതെങ്ങനെ ഓവർകം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ കീറ്റോ എന്ന് കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട. കീറ്റോ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 2 ദിവസം ഒക്കെ ആയിരുന്നു കീറ്റോ ചെയ്ത്. പിന്നെ എല്ലാവരും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പോഴാണ് എന്നാ വേണ്ട എന്ന് വെച്ചത്, കാരണം എൻ്റെ കൂടെ ചെയ്യുന്ന കുറേ പേരുണ്ടല്ലോ, അപ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് തോന്നി. പിന്നെ രണ്ടാമതായിട്ട് എനിക്കും കീറ്റോ ചെയ്യുമ്പം ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പം എനിക്ക് കുഞ്ഞുങ്ങളെ വെച്ചിട്ട് അത്രയും റെസ്ട്രിക്ഷൻ പറ്റത്തില്ല. ചിലപ്പം രാവിലെ എനിക്ക് പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാൻ പറ്റില്ല, വീട്ടിലുള്ളതായിരിക്കാം കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ ശരിയാണ്, നിങ്ങൾ പറയുന്നതും ലോജിക്കുള്ള കാര്യമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്. സോ മാക്സിമം വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുക, ത്രൂ ഒരു എക്സസൈസും അതിൻ്റെ കൂടെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ, നിങ്ങൾക്കറിയാം 24 ആണ് ഞാൻ ഇൻ്റർമീറ്റൻ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓൾറെഡി കണ്ടു. പിന്നെന്താ, പിന്നെ എൻ്റെ വർക്കൗട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് വർക്കൗട്ട് ചെയ്തപ്പോഴേക്ക് പകുതി ആയപ്പോഴത്തേക്ക് മോൾ എഴുന്നേറ്റിട്ടുണ്ട്. മോളും മോനും എഴുന്നേറ്റ് രണ്ടുപേരും കഴിച്ചില്ല. ഒരാളെ അമ്മ എടുത്തു, പിന്നെ ഒരാളെ വാക്കറേ വെച്ചു, പിന്നെ അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പം വാക്കറേ വെച്ചിട്ട് മറ്റേ കൈ വെച്ചിട്ടാണ് ഞാൻ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തത്. സോ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് സാധിക്കും. നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്താലേ എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റത്തുള്ളു. അപ്പം എനിക്ക് അത് മാത്രമല്ല, ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. എനിക്ക് ഉച്ചയായപ്പോൾ നല്ല ടയേർഡായിപ്പോയി ഞാൻ. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നായിരുന്നു, ഒരു 15 മിനിറ്റ്സ് ഒക്കെ കിടക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ സൂപ്പർ ടയേർഡ് ആകുവാണെങ്കിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ടയേർഡായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഉച്ചയ്ക്കാണ് ഈ ഒരു ടൈം കിട്ടുമ്പോഴേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് എഡിറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ. അപ്പം അതുകൊണ്ട് ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്യാഞ്ഞത്. സോ ഇനി അങ്ങോട്ട് ത്രൂ ആയിട്ട് നമ്മൾ മാക്സിമം ഇടാൻ നോക്കും കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാവുന്ന, പിന്നെ ഞാൻ വിചാരിച്ചു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഒന്നും നിങ്ങളുമായിട്ട് നിങ്ങളോട് കൺവേ ചെയ്ത് തരാൻ പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാ വീഡിയോയിലും, അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസിലും നിങ്ങളെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന അനുസരിച്ചിട്ട് ഞാൻ അതിനുള്ള ആൻസേഴ്സ് തരാം. പിന്നെ കുറേ പേര് ക്രേവിങ്സ് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ, അല്ലെ ക്രേവിങ്സിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചും ആ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ സംസാരിക്കാം. പിന്നെ ഞാൻ പറഞ്ഞുവല്ലോ, ഇഞ്ചസ് ലോസിലായിരിക്കണം നമ്മൾ മെയിൻ ഫോക്കസ്, അല്ലെ ഫാറ്റ് ലോസിലായിരിക്കണം മെയിൻ ഫോക്കസ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ വെയിറ്റ് എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഫോർഗെറ്റ് ഇറ്റ്. കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഡ്രസ്സ്, നിങ്ങളുടെ ഒരു
ഞാൻ പറഞ്ഞോട്ട് സ്പോർട്സ് പ്രായോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്ത് വെക്കാം, നിങ്ങൾ വെയ്റ്റ് ലോസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പം, സോറി ഫാറ്റ് ലോസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പം അതിനുശേഷം ഒരു 10 to 15 days കഴിഞ്ഞിട്ട് എഗെയിൻ ഒരു ഫോട്ടോ എടുത്തിട്ട് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളെ സൈസ് ഇഞ്ചസ് അളന്ന് വെക്കുക, അത് നോട്ട് ഡൗൺ ചെയ്തെടുക്കുക. അതൊക്കെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളുടെ പഴയ പിക്ചറും പുതിയ പിക്ചറും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഫേസ് ഫാറ്റ് കുറയുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കുറയുന്നില്ല, അതിന് സ്പെഷ്യലായിട്ടുള്ള എക്സസൈസ് നമ്മുടെ ചാനലിലുണ്ട്, അത് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വെയിറ്റ് ലോസ് അല്ല ഫാറ്റ് ലോസ് സംഭവിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ഒരുമാതിരി നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെവി ആയിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ള ഹെയർ ഫോൾ ആണോ, അൺസഹിക്കബിൾ ആണ്, അൺപൊറുക്കബിൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു ടാബ്ലറ്റ് സജസ്റ്റ് ചെയ്യാം. അതിൻ്റെ ലിങ്കായിട്ടുള്ള ഞാൻ പേര് ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അപ്പം അത് പറ്റുവാണെന്നുണ്ടെങ്കിൽ മേടിച്ച് നോക്കാം. അപ്പം അത് ബയോട്ടിൻ കണ്ടൻ്റ് ഉള്ളതാണ്. അത് എൻ്റെ മാമിക്ക് ഇതേപോലെ സിവിയർ ഹെയർ ഫോൾ ആയപ്പോൾ ഡോക്ടർ കൊടുത്തൊരു ടാബ്ലറ്റാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ അടുക്ക ചോദിച്ചിട്ട് കഴിച്ചാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിലും കഴിക്കാം. കാരണം മൾട്ടിവൈറ്റമിൻ ടാബ്ലറ്റ് ആണ്, ഫ്രീക്വൻ്റ് ആയിട്ട് കഴിക്കേണ്ട, ഓൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ കഴിച്ചാൽ മതി. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഹെവി ഹെയർ ഫോൾ ആണെങ്കിൽ കേട്ടോ, ഞാൻ നേരത്തെ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതല്ല അതിനെ ഭയങ്കര മോശമായിട്ടുള്ള ഹെയർ ഫോൾ ആണെങ്കിലാണ് ഞാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.